മിനജൽ ഹോംസിന്റെ വീഡിയോകൾ എപ്പോൾ അപ്ലോഡ് ചെയ്താലും വിലക്കുറവിലുള്ള വീടുകൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്. അതുകൊണ്ട് തന്നെ മിനജൽ ഹോംസ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വന്നിരിക്കുക 50 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വീടിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ഹൈവേയിൽ നിന്നും 450 മീറ്ററേ ദൂരമേ ഉള്ളൂ. 450 മീറ്റർ ദൂരം, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 1300 സ്ക്വയർ ഫീറ്റ് ഉള്ള കാർ പോർച്ച് ഉള്ള, കിണറുള്ള, സിറ്റ് ഔട്ട് ഉള്ള, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഒരു ഹാളുള്ള, ഒരു ഡൈനിങ് ഹാളുള്ള, കിച്ചണുള്ള നല്ല ഒരു വീടിന്റെ ദൃശ്യങ്ങളാണ്. പുതുപുത്തൻ വീട്, പുതുപുത്തൻ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ, സ്ഥലം 8 സെന്റ്, കിണർ വെള്ളം, ഹൈവേയിൽ നിന്ന് 450 മീറ്റർ, ലൊക്കേഷൻ പാല പൊൻകുന്നം റോഡ്, പൂവരണി. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഒരു അടിപൊളി വീടിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. 8 സെൻറ്റ് മിച്ചം സ്ഥലമുള്ള, 8.5 സെൻറ്റ് സ്ഥലത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു അടിപൊളി വീടാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം റോഡിൽ. പാലാ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ, ഏകദേശമല്ല, കൃത്യമായി പറഞ്ഞാൽ 4 കിലോമീറ്റർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന, ഹൈവേയിൽ നിന്ന് 450 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല വ്യൂ കിട്ടാവുന്ന രീതിയിൽ, വീടിൻ്റെ 2 സൈഡിലൂടെ റോഡ് പോകുന്ന രീതിയിൽ നല്ല ഒരു വ്യൂ പോയിന്റിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് ഇവിടെ. ഇവിടെ നിന്ന് നമ്മൾ നേരെ മുന്നോട്ട് ബാക്ക് സൈഡൊക്കെ ഒന്ന് പോയി ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണുകയാണ്. നല്ല അയൽവാസികളുള്ള, നല്ല റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായിട്ടുള്ള നല്ലൊരു വീടാണ്. ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. ഇതുകൊണ്ട് താഴെയൊക്കെ വീടുകൾ, പുതിയ പുതിയ വീടുകളാണെല്ലാം പണിതീർന്നു വരുന്നത്. തൊട്ടടുത്തെല്ലാം പുതിയ പുതിയ വീടുകൾ പണിതീർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹൈവേയുമായിട്ട് ഏറ്റവും നിയർ ബൈ സ്ഥിതി ചെയ്യുന്ന, ഏറ്റവും നല്ല മനോഹരമായ, ഏറ്റവും വൃത്തിയായ രീതിയിൽ പണി കഴിപ്പിച്ച ഈ വീടിൻ്റെ വില എത്രയാണ് എന്ന് നമ്മൾ തുടക്കത്തിലെ പറഞ്ഞിട്ടുണ്ട്. കിണർ നല്ലൊരു കിണറാണ്. റിങ്ങൊക്കെ ഇറക്കി ഒതുക്കി കെട്ടി നല്ല വലിപ്പം കുറച്ച്, അതായത് കിണറിന് വലിപ്പമുണ്ട്, സ്ലാബ് വാർത്ത് കിണറിന് വലിപ്പം കുറച്ച്, മുറ്റത്തിന് കൂടുതൽ സൗകര്യങ്ങൾ വരുത്തിയിരിക്കുകയാണ് ചെയ്യുക. ഫ്രണ്ട് ഡോറുകളെല്ലാം തേക്ക്, ജനൽപ്പാളികൾ തേക്ക്. അവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്ന നല്ല മനോഹരമായ ഒരു ഇൻറ്റീരിയർ വർക്കോട് കൂടിയുള്ള നല്ല ഒരു ഡ്രോയിങ് റൂമാണ്. നല്ല വൃത്തിയായിട്ട് പണിതിരിക്കുന്ന ഒരു വീട് എന്ന് തന്നെ ഈ വീടിനെ പറയാൻ പറ്റും. കാരണം ഈ ഒരു റേറ്റിൽ ഇത്രയും നല്ല ഫിനിഷിങ്ങോടുകൂടി കിടക്കുന്ന മറ്റൊരു വീട് ഇല്ല. അത്ര നല്ല ഫിനിഷിങ്ങോടുകൂടി, നല്ല ജിപ്സം വർക്കൊക്കെ ചെയ്ത, ഏറ്റവും നല്ല കുളിർമ തോന്നിക്കുന്നൊരു വീടാണ്. എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തോന്നിക്കുന്ന വീടാണ്. ഇതൊരു രൂപക്കോഡായിട്ട് സെറ്റ് ചെയ്യുവാനായിട്ടുള്ള ഒരു ഭാഗമാണ്. അതിൻ്റെ ആ ഒരു പോയിൻറ്റുകളാണ് കറക്റ്റ് ഐഡിയപരമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് ടി വി യൂണിറ്റ് റൈറ്റ് സൈഡിൽ. അവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഓരോ വർക്കുകളിലും ഓരോ സൂക്ഷ്മതകൾ ചെലുത്തിയിട്ടുണ്ട് എന്നാണ് തോന്നിയത്. കാരണം അത്രയ്ക്ക് എഫർട്ട് എടുത്ത് പണിതൊരു വീടായിട്ട് തോന്നി. കാരണം അതുപോലെ സൂക്ഷ്മമായിട്ട്, ഇതുപോലെ നല്ലൊരു ഒരു ഓമനത്വത്തോടു കൂടി ഒരു വീട് നിർമ്മിക്കുവാനായിട്ട് എങ്ങനെ സാധിച്ചു എന്നുണ്ടെങ്കിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് തോന്നുക ഓരോ വർക്കിലും അതിൻ്റെ സൂക്ഷ്മതകൾ നിലനിർത്തിയിട്ടുണ്ട് എന്ന് തോന്നിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ല ഒരു ഇൻറ്റീരിയർ വർക്കോടുകൂടി നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളിൽ തന്നെയാണ് വന്നത്. ഇവിടെ നമ്മൾ കിച്ചണിലേക്കൊന്ന് കയറുകയാണ്. മനോഹരമായ കബോർഡ് വർക്കുകളാൽ നിർമ്മിതമായ നല്ലൊരു കിച്ചൺ. ഈ വീട് കിഴക്ക് ദർശനത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ അടുപ്പും കിഴക്കോട്ട് തിരിച്ച് തന്നെ അടുപ്പും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കിഴക്ക് ദർശനത്തിലിരിക്കുന്ന വീട് നല്ല കബോർഡ് വർക്കുകൾ, മൾട്ടിവുഡിൻ്റെ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല ഒരു അടിപൊളി കിച്ചണാണിത്. ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറാണ്. നമ്മൾ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടത് കാരണം ഇനി അത് തുറക്കാനായിട്ട് മെനക്കെടുന്ന, തുറന്ന് കാണിക്കുവാനായിട്ട് മെനക്കെടുന്നില്ല. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാള് നല്ല ഭംഗിയുള്ള ഡൈനിങ് ഹാള്. ഇവിടെ നമ്മൾ അടുത്ത ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. നല്ലൊരു കിച്ചൺ കണ്ടതിന് ശേഷം ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതൊരു ബെഡ്റൂം, ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് നോക്കിക്കോളൂ. സെറായുടെ കമ്പനി സാധനങ്ങളാണ് ബാത്റൂം ഫിറ്റിംഗ്സുകളെല്ലാം കൊടുത്തിരിക്കുക. വീണ്ടും നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ വീണ്ടും അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് എന്നതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ട് ഡെവലപ്പായി ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അടുത്തൊക്കെ നല്ല അയൽവാസികളുണ്ട് താമസിക്കുന്ന വീടുകൾ. ലാസ്റ്റത്തെ, അതായത് 3-ാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. എല്ലാ ബെഡ്റൂമിനും നല്ല വലിപ്പമുണ്ട്.
ഒരു 1.5 കിലോമീറ്റർ ഹൈവേയിലേക്ക് ഇറങ്ങിയിട്ട് ഹൈവേയിലൂടെ തന്നെ 1.5 കിലോമീറ്റർ ദൂരം പോയി കഴിയുമ്പോൾ RC ചർച്ച്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു 700 മീറ്റർ ദൂരം. സ്റ്റോപ്പ് 24 മണിക്കൂറും വാഹനങ്ങൾ നിർത്തുന്ന ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് 50 മീറ്റർ ദൂരം മാത്രം. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതകൾ. അപ്പോൾ പുതുവത്തൻ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.